കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി 7-ാം തീയതി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മുമ്പിൽ കാവിധാരികളായ നൂറുകണക്കിന് പേർ ആ കെട്ടിടം വളഞ്ഞുകൊണ്ട് വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കാഴ്ച എല്ലാവരും കണ്ടതാണ്. അതിന്റെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ ഈ വാർത്തയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കാണാവുന്നതാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം മുസ്ലിം പുരോഹിതർക്ക് നൽകുന്ന ശമ്പളം പോലെ തങ്ങൾക്കും, തങ്ങൾ ഹിന്ദു പുരോഹിതരാണ്, തങ്ങൾക്കും ഈ ശമ്പളം നൽകണം. 2021-ൽ തങ്ങൾ ഇങ്ങനെ ഒരു സമരം നടത്തുകയാണ്. അന്ന് കേജ്രിവാൾ തങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. പക്ഷേ ഇത് പ്രതി അത് പാലിക്കപ്പെട്ടിട്ടില്ല. ഇനി അത് തുടരാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്കും ശമ്പളം തരണമെന്നാണ് പറഞ്ഞത്. ഈ സമരം തുടങ്ങിയ തൊട്ടു പിന്നാലെ BJPയുടെ ക്ഷേത്ര സെൽ, അതായത് BJPയുടെ ഈ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ്, ഈ ക്ഷേത്ര സെൽ കൂടി ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയും പ്രതിഷേധം ശക്തമാകുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും അവർ പറയുന്നത് ഇങ്ങനെയാണ്, മസ്ജിദ് പരിപാലനത്തിന് ഖാസിമാർക്കും ഇമാമുമാർക്കും മറ്റും ദില്ലി സർക്കാർ ശമ്പളം നൽകുന്നുണ്ട്, അതുപോലെ തന്നെ ശമ്പളം തങ്ങൾക്കും നൽകണമെന്നാണ്. അതായത് ദില്ലി വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത 185-ഓളം പള്ളികളിലെ 225 ഇമാമുമാർക്കും മുഅസ്സിനികളും, അത് വേറൊരു തസ്തികയാണ്, മുഅസ്സിനികൾക്കും സർക്കാർ ശമ്പളം നൽകുന്നുണ്ട്. ഇമാമുമാർക്ക് മാസം 18,000 രൂപയും മുഅസ്സിനികൾക്ക് 14,000 രൂപയുമാണ് നൽകുന്നത്. ഒപ്പം തന്നെ രജിസ്റ്റർ ചെയ്യാത്ത പള്ളികളിലെ ഇമാമുമാർക്ക് 14,000 രൂപയും മുഅസ്സിനികൾക്ക് 12,000 രൂപയുമാണ് നൽകുന്നത്. ഇതാണ് ദില്ലി സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് തങ്ങൾക്കും വേണം, കാരണം തങ്ങളുടെ ക്ഷേത്രങ്ങളുടെ വരുമാനം സർക്കാരിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കും ശമ്പളം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പുരോഹിതന്മാർ വലിയൊരു സമരത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പ്രക്ഷോഭം ശക്തമാക്കാൻ വിവിധ ഹൈന്ദവ സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു പന്തിയിൽ 2 വിളമ്പ് വേണ്ട എന്ന് തന്നെ ഹൈന്ദവ സംഘടനകൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നൽകുകയാണെങ്കിൽ എല്ലാവർക്കും തുല്യമായി നൽകണം, ഇല്ലെങ്കിൽ ആർക്കും നൽകരുത് എന്നൊരു ആവശ്യമാണ് മുൻപോട്ട് വയ്ക്കുന്നത്. സമാനമായ പ്രക്ഷോഭം 2021-ൽ ഉണ്ടായിരുന്നു. അന്ന് കേജ്രിവാൾ നൽകിയ ഉറപ്പിന്റെ പുറത്താണ് സമരം പിൻവലിച്ചതെങ്കിൽ ഇപ്പോൾ വീണ്ടും ശക്തമായിരിക്കണം സമരം. ന്യൂസ് ഡെസ്ക്, ന്യൂസിന് അവരോളം.